അനൂപ് എന്തായാലും ഒരു ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞു. എന്തായാലും നമുക്കൊരിക്കലും നമ്മൾ വായിച്ച് കണ്ടറിഞ്ഞ ഡൽഹിയിൽ ഇങ്ങനെ ഒരു കാഴ്ച ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആ കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് അനൂപും നമ്മുടെ ക്യാമറാമാൻ ജിഷ്ണുവും എല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അർജുനും വൈശാഖും എല്ലാം ചേർന്ന് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രാജ്യതലസ്ഥാനത്തിന്റെ ഇന്നത്തെ സ്ഥിതി. എന്തായാലും വെള്ളം എത്തുന്ന വേഗതയ്ക്കൊരു കുറവുണ്ട്. അത് ചെറിയൊരു ആശ്വാസമാണ്. പക്ഷെ ഈ കയറി ഇരയ്ക്കുന്ന ഈ ഇരച്ചെത്തിയ വെള്ളമൊക്കെ എങ്ങോട്ട് പോകും എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെയുണ്ട്. 3 ദിവസം കൂടി സമാനമായ സാഹചര്യമായിരിക്കുമെന്നാണ് ഈ ഡൽഹി മുഖ്യമന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ 3 ദിവസത്തിനുള്ളിൽ വെള്ളം ഏത് മേഖലയിലേക്ക് ഒഴുകിപ്പോകും, തിരിച്ച് പോകും, എങ്ങനെ പോകുമെന്നൊരു വലിയ ചോദ്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഇത്രയധികം വെള്ളം കയറിയെങ്കിലും ശുദ്ധജലത്തിന് വലിയ പ്രയാസമുണ്ട്. കാരണം ശുദ്ധീകരണശാലകളൊക്കെ അടച്ചിരിക്കുകയാണ്. ഈ കാണുന്നത് ആകാശ ദൃശ്യങ്ങളാണ്. എത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട്, എത്രത്തോളം അപകട നിലയ്ക്ക് മുകളിലാണ് യമുനാ നദി കരകവിഞ്ഞൊഴുകുന്നത്, അതൊക്കെ നമുക്ക് ഈ ആകാശ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. രാജ്ഘട്ട്, കശ്മീരി ഗേറ്റ്, ITO അങ്ങനെ ഡൽഹിയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിനടിയിലാണ്. ഈ വെള്ളത്തിനടിയിലാണെന്ന് പറയുമ്പോഴും എത്രയോ കിലോമീറ്റർ, 200 കിലോമീറ്റർ അപ്പുറമുള്ള ഹരിയാനയിലെ അണക്കെട്ട് തുറന്നതാണ് ഈ ഡൽഹിയിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇങ്ങനെ വെള്ളത്തിനടിയിൽ ആകാൻ കാരണം എന്നുള്ളത് കൂടി പറയേണ്ടത്. കാരണം ഇപ്പോൾ അനൂപ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അനൂപിന് വെയിലടിച്ചിട്ട് കണ്ണുപോലും തുറന്ന് മര്യാദയ്ക്ക് സംസാരിക്കാൻ കഴിയില്ല. അത്രമേൽ വെയിലാണ്, ചൂടാണ്, അതാണ് അവിടുത്തെ കാലാവസ്ഥ. പക്ഷേ താഴെ എന്താണ്, വെള്ളമാണ്. റോഡിനെ പോലും നിരത്തിനെ മുക്കുന്ന തരത്തിൽ വെള്ളം നിൽക്കുകയാണ്. അനൂപ്, ഈ വെള്ളമൊക്കെ എങ്ങോട്ട് ഇറങ്ങിപ്പോകും? ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാമോ? ഈ 3 ദിവസത്തിനുള്ളിൽ 3 ദിവസം കൂടി ഇങ്ങനെ വെള്ളക്കെട്ടുണ്ടാകും എന്നാണല്ലോ വിലയിരുത്തൽ. ഈ 3 ദിവസം കഴിഞ്ഞാൽ ഈ വെള്ളം എങ്ങനെ ഒഴുകിപ്പോകും? അതിലെ പ്രധാനപ്പെട്ട കാര്യം, ഡൽഹിയിൽ നിന്ന് ഈ വെള്ളം ഒഴുകി പോകണമെങ്കിൽ അത് യമുന നദിയിലേക്ക് തന്നെ ഒഴുകി പോകണം. അതായത് യമുനയിലെ ജലനിരപ്പ് കുറഞ്ഞ് യമുനയിലേക്ക് കൂടുതൽ പുറത്തുള്ള വെള്ളം വഹിക്കാൻ കഴിയുന്ന തോതിലേക്ക് യമുന മാറിയാലേ ഈ വെള്ളം യമുനയിലേക്ക് ഇറങ്ങുകയുള്ളൂ. അതായത് ഇപ്പോൾ അഗ്നികുണ്ട് അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഡൽഹിയിലൂടെ ഒഴുകുന്നുണ്ട് യമുന. ഈ ഡൽഹിയിൽ ഇനി മഴ പെയ്യാതിരിക്കണം. ഇങ്ങനെ മഴ പെയ്യാതിരിക്കണം. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഡൽഹി, ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇനിയും കൂടുതൽ മഴ പെയ്യാതിരിക്കണം. അതിന്റെ കൂടെ ഈ യമുനയിലേക്ക് ഇപ്പോൾ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്ന വെള്ളത്തിന്റെ അളവ് അഗ്നികുണ്ട് അണക്കെട്ടിൽ നിന്ന് കുറയ്ക്കണം. ഈ 2 കാര്യം സംഭവിച്ചാൽ മാത്രമേ ഡൽഹി നഗരത്തിൽ ഇപ്പോൾ കയറിയിരിക്കുന്ന വെള്ളം യമുനയിലേക്ക് തിരിച്ചിറങ്ങി പോവുകയുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം. പാലത്തിന്റെ മുകളിലേക്ക് നോക്കൂ. പാലത്തിന്റെ മുകളിൽ കുറെ ആളുകളെ കണ്ടില്ലേ? സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായ ആളുകളുണ്ട്, യുവാക്കളുണ്ട്. അവരൊക്കെ നമ്മളിപ്പോൾ തോടിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഇടത്തിന് സമീപത്തെല്ലാം ജീവിച്ച ആളുകളാണ്. അവരോട് ഒന്നുകിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ ബന്ധുക്കളുടെ സുരക്ഷിതമായ വീട്ടിലേക്ക് മാറണം എന്ന് ഭരണകൂടം ആവശ്യപ്പെട്ടു. അവർ പക്ഷേ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോകാൻ തയ്യാറായില്ല. പകരം ഇവിടെ പാലത്തിന് മുകളിൽ തന്നെ ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ ജീവിക്കുന്ന 10,000-ലധികം പേരുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ അതിന്റെ ദൃശ്യങ്ങൾ മയൂർ വിഹാറിൽ നിന്ന് കാണിച്ചിരുന്നു. കർഷകരൊക്കെ റോഡ് സൈഡിൽ ജീവിക്കുന്നു. അതായത് ഇനി ഒരു കനത്ത മഴ പെയ്തു കഴിഞ്ഞാൽ ഇത്തരക്കാർക്കും നഗരത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇന്ന് രാവിലെ ചെറിയ ചാറ്റൽ മഴ ഡൽഹിയിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3 ദിവസമായി കാര്യമായ മഴ ഉണ്ടായിരുന്നില്ല. എങ്കിലും മഴയിലേക്ക് പോകുമെന്ന ആശങ്കയുണ്ട്. അതായത് മഴ പെയ്യുമോ എന്ന ആശങ്ക, അഗ്നികുണ്ട് അണക്കെട്ടിൽ നിന്ന് ഇനിയും വെള്ളം തുറന്നുവിടുമോ എന്ന ആശങ്ക, ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ഒക്കെ ഇനിയും മഴയ്ക്ക് സാധ്യതയുണ്ടോ എന്ന ആശങ്ക. ഈ 3 ആശങ്കയാണ് പ്രധാനമായും ഇപ്പോൾ ഇവിടെയുള്ളത്. നോക്കൂ, അതിനിടയിൽ ഒരു ദൃശ്യം കാണാം. വളർത്തുമൃഗത്തെ സ്നേഹത്തോടെ വെള്ളത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്ന ഒരാൾ. ഇങ്ങനെ ഡൽഹി നഗരത്തിൽ ആകമാനം ഇത്തരം കാഴ്ചകളുണ്ട്. നമ്മളിപ്പോൾ വീണ്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഗ്രാമത്തിനുള്ളിലേക്കാണ്. അതായത് ഇവിടെ ആളുകൾ താമസിക്കുന്ന ഇടത്തേക്ക് കൂടുതൽ പേർ അതിനുള്ളിൽ സുരക്ഷിത ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇന്ന് വലിയൊരു അഭിമാനകരമായ ദിവസമാണ് ഇന്ത്യയെ സംബന്ധിച്ച്, രാജ്യത്തെ സംബന്ധിച്ച്. അതിന്റെ വിവരങ്ങൾ കൂടി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് ഇടപെടുന്നത് അനൂപ്. കാരണം അനൂപ് കാണിക്കുന്ന ദൃശ്യങ്ങൾ അത് ഡൽഹി നിവാസികളുടെ ഇന്നത്തെ ദുരവസ്ഥ, അവരുടെ ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ